കേരളത്തിൽ ഗായ്സ്, ഇത് കാഞ്ഞിരപ്പള്ളി ഭാഗമാണ്. ഇത് എപ്പോഴും മഴയാണ് ഞങ്ങൾക്കിവിടെ, ഭയങ്കരമായ മഴയാണ്. നമുക്ക് അതുപോലെ മഴയാണ്. ഇനിയും നമ്മൾ ഈ ഭാഗത്തൊക്കെ മഴ പെയ്യുമ്പം ആലപ്പുഴയിലൊക്കെ വെള്ളം പൊങ്ങും. ഈ വെള്ളമൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് ഞങ്ങൾ മണിമലയാറിൻ്റെ സൈഡിലായിട്ടാണ്, അവിടെയൊക്കെ വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ മണിമലയാറും പൊന്തമ്പുഴ വനവും ഒക്കെ ഉള്ളിടത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളുടെ നേരെ താഴെക്കോടോട് മണിമലയാറിലേക്ക് ഇവിടുന്ന തോടാണ്. ഇതിൻ്റെ ഈ മതിലിൻ്റെ താഴെ ഈ വാഴ കഴിഞ്ഞ് നിൽക്കുന്നത് തോടാണ്. അതൊക്കെ കവിഞ്ഞൊഴുവാണ്. അതുകൊണ്ടാണ് ഇത്ര പൊക്കത്തിൽ ഞങ്ങൾ മതിൽ കെട്ടിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വീടുകളുണ്ട്. മുകളിലായിട്ട് മുകളിൽ കാണുന്ന വീടുകൾ അങ്ങോട്ട് കുന്നാണ്. അതിൻ്റെ നടുവിലായിട്ടാണ് ആ ചെറിയ വാലിയുള്ളത്. ഇനി ഇവിടുത്തെ വെള്ളമൊക്കെ മുന്നോട്ട് ചെല്ലുമ്പോൾ ആലപ്പുഴയിലേക്കാണ് പോകുന്നത്. ഫുൾ ടൈം ഇതുപോലെ മഴയാണ്. ഇവിടെ സ്കൂളുകൾക്ക് പഠിത്തമില്ല. ഇന്ന് ഒക്ടോബർ 2 പക്ഷേ കൂടുതൽ സമയം വെള്ളം പൊങ്ങുമ്പം ആ സ്കൂളിന് മാത്രമായിട്ട് ഞങ്ങളുടെ അരികിലൊക്കെ വെള്ളം പൊങ്ങുമ്പോൾ ഞങ്ങളുടെ സ്കൂളുകൾക്ക് മാത്രമായിട്ട് സ്കൂളുകാർ തന്നെ അവധി പ്രഖ്യാപിക്കും. കാരണം സ്കൂൾ ബസ്സുകൾ കടന്നു വരികയില്ല, ഭയങ്കര മഴയാണ്. അതുപോലെ ഞങ്ങളുടെ കൃഷികളൊക്കെ നശിക്കുന്നുണ്ട്. വളർന്നു വരുന്ന കൃഷികളിൽ നാമ്പൊക്കെ ഒടിഞ്ഞു പോകുന്നു. പക്ഷേ ഞങ്ങൾക്ക് അല്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് നല്ല വിളവെടുപ്പും നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഈ മഴകൾ കൊണ്ട് ഞങ്ങൾ പണികളും എല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ വാഴകളൊക്കെ ഒടിയുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അരികെ തന്നെ നിന്നാണ് ഞാനിത് കാണിക്കുന്നത്. കാരണം പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ മഴയാണ്. അതുപോലെ ഞങ്ങളുടെ പനകളൊക്കെ ചെത്തി കള്ളെടുക്കുന്നതാണ്. അപ്പം പനയ്ക്കൊക്കെ കള്ളെടുക്കാൻ പറ്റത്തില്ല.